നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സസ്യകോശത്തെക്കുറിച്ചിട്ടും ജന്തുകോശത്തെക്കുറിച്ചിട്ടുമാണ്. അപ്പോൾ ഈ സസ്യ ജന്തുജാലങ്ങൾ വൈവിധ്യമാർന്ന കോശങ്ങളാൽ നിർമ്മിതമാണ്. സസ്യ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? എം.ജെ. ശ്ലീഡനാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്, കേട്ടറ്റ് എക്സാമുകൾക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. സസ്യ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? എം.ജെ. ശ്ലീഡൻ. അങ്ങനെയെങ്കിൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷാൻ. മുമ്പ് നിലനിന്നിരുന്ന കോശങ്ങളിൽ നിന്നും മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നുള്ളൂ എന്ന് പ്രസ്താവിച്ചത് ആരാണ്? റുഡോൾഫ് വുർഷോ ആണ്. എന്താണ് പറഞ്ഞത്? മുൻപ് നിലനിന്നിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രം പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞത് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? റുഡോൾഫ് വുർഷോ ആണ്. ഓരോ കോശത്തിലും ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ നിരവധി പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇനി കോശത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്? കോശത്തിൻ്റെ ഉള്ളിൽ പൊതുവായിട്ട് മൂന്ന് ഘടകങ്ങളാണ്. അതായത് എല്ലാ കോശത്തിലും പൊതുവായിട്ട് മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? മർമ്മം, ന്യൂക്ലിയസ്, കോശസ്തരം, സെൽ മെമ്പറൈൻ, കോശദ്രവ്യം, സൈറ്റോപ്ലാസം. ഏതൊക്കെയാണ് എല്ലാ കോശത്തിലും പൊതുവായിട്ടുള്ള ഘടകങ്ങൾ? മർമ്മം, കോശസ്തരം, കോശദ്രവ്യം. ഇനി മർമ്മം എന്ന് പറയുന്നത് എവിടെയായിരിക്കും? കോശത്തിൻ്റെ കേന്ദ്ര ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുക, മർമ്മം അഥവാ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. കോശത്തിൻ്റെ ആവരണമാണ് എന്ത്? കോശസ്തരം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രാവകത്തെ നമുക്ക് എന്തെന്ന് പറയാം? കോശദ്രവ്യം എന്ന് പറയാം. അപ്പോൾ എന്താണെന്ന് മനസ്സിലായല്ലോ, മർമ്മം എന്താണ്, കോശസ്തരം എന്താണ്, കോശദ്രവ്യം എന്താണ്. ഇനി കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോശമർമ്മമാണ്. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെ നമുക്ക് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയാം. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങൾ നമുക്ക് എന്തെന്ന് പറയാം? പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്നും ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങളുള്ളതിനെ നമുക്ക് എന്ത് പറയാം? അത്തരത്തിലുള്ള കോശങ്ങളെ യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്നും പറയാം. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിബിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലിബിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. ഇതൊരു മുൻകാല കേട്ടറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി കോശമർമ്മം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. കോശം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ഹുക്ക് ആണ്. ഇതും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കോശം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ഹുക്ക് ആണ്. അപ്പൊ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ. ജന്തുകോശവും സസ്യകോശവുമാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ ഈ രണ്ട് ചിത്രത്തിലും മർമ്മം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോശഭിത്തി ഹരിതകം. ഹരിതകം ഏതിലാണ് ഉള്ളത്? സസ്യകോശത്തിലാണ് ഉള്ളത്. ഫേനം. ഫേൻ എന്തിലുണ്ട്? രണ്ടിലുമുണ്ട്. ഇനി കോശസ്തരം രണ്ടിലുമുണ്ട്, കോശദ്രവ്യം രണ്ടിലുമുണ്ട്. ഇനി ഈ സസ്യകോശത്തിൽ എന്താണുള്ളത്? ഹരിതകവും അതുപോലെ തന്നെ കോശഭിത്തിയുമാണ് ഉള്ളത്, ജന്തുകോശങ്ങളിൽ ഇല്ല. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, സസ്യങ്ങളിലെ കോശത്തെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? എം.ജെ. ശ്ലീഡനും. ജന്തുക്കളുടെ കോശത്തെക്കുറിച്ചിട്ട് പറഞ്ഞത് ആരാണ്? തിയോഡർ ഷാനുമാണ്. അപ്പോൾ കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരായിരിക്കും? എം.ജെ. ശ്ലീഡനും അതുപോലെ തന്നെ തിയോഡർ ഷാനുമാണ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഇനി കോശസിദ്ധാന്തം പരിഷ്കരിച്ചത് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, മുമ്പ് നിലനിന്നിരുന്ന കോശത്തിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രസ്താവിച്ചത് ആരാന്ന് പറഞ്ഞു നമ്മൾ? ആരാണ്? റുഫോൾഡ് വിർഷോ ആണ്. അപ്പോൾ അദ്ദേഹമാണ് കോശസിദ്ധാന്തം പരിഷ്കരിച്ചത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവ വിഭാഗമാണ് ഏത്? വൈറസ്. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവ വിഭാഗമാണ് ഏത്? വൈറസ്. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം ആണ് മൈക്രോഗ്രാഫിയ. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകത്തിൻ്റെ പേരെന്താണ്? മൈക്രോഗ്രാഫിയ.